ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും കൃത്യമായ സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് എൻ്റെ വീട്ടിലെ കുറച്ച് പൂക്കൾ നിങ്ങളുമായി പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങി വെച്ചിട്ടുള്ള ചെടികളാണ്. ഇത് ഡാലിയാണ്. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ എത്ര കുറച്ച് സ്ഥലമാണെങ്കിലും നല്ല രീതിയിൽ പൂക്കൾ ചെടികളൊക്കെ ഉണ്ടാക്കാം. ഇത് ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങി വെച്ച് ഇപ്പോൾ വെച്ചിട്ടുള്ളൂ. അതിൽ പൂവൊക്കെ ഉണ്ടായി തുടങ്ങുന്നുള്ളൂ. ചെടികളൊക്കെ ഉണ്ടാക്കുന്നത് എൻ്റെ ഉമ്മയാണ്. ഉമ്മക്ക് പൂ വിരിയുന്ന ചെടികളോട് പ്രത്യേക ഒരു താല്പര്യമാണ്. അപ്പോൾ കൂടുതലും അങ്ങനത്തെ ചെടികളാണ് ഉണ്ടാക്കാറുള്ളത്. ഇത് ഞങ്ങൾ ഡാലിയ വെച്ചതാണ്. പക്ഷേ ഇത് ആദ്യം വയലറ്റ് പൂവായിരുന്നു ഇതിലുണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു റോസ് കളറുള്ള പൂവാണ് ഇതിലുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നല്ലപോലെ വളർന്നു വരുന്നുണ്ട്. ഞങ്ങൾ ചെറിയൊരു കമ്പ് വെച്ചതാണ്. ഇപ്പോൾ അത് കൂടുതൽ ഉണ്ടായിട്ടുണ്ട്. ഇത് നമ്മൾ കല്യാണ ചെടി എന്നൊക്കെ പറയുന്ന ചെടിയാണ്. വീട്ടിൻ്റെ മുറ്റത്ത് അങ്ങനെ ഒരു പച്ചപ്പും അതിൽ പല കളർ ചെടികളും ഒക്കെ ആകുമ്പോൾ നല്ലൊരു ഭംഗിയാണ് കാണാൻ. ഞങ്ങളുടെ മുറ്റത്ത് ഒരു സൈഡിൽ ഫുള്ളായിട്ട് ഈ ഒരു ചെടിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ ഒപ്പം വെട്ടിക്കൊടുത്ത നല്ല ഭംഗിയാണ് കാണാൻ. ഇതൊക്കെ എല്ലാവരുടെ വീട്ടിലുണ്ടാകുന്നതാണ്. 10 മണി ചെടിയാണ്. ഇതിൻ്റെ പല കളറുണ്ട്. എനിക്കിഷ്ടം ഈ വെള്ളയും റോസുമാണ്. ഇതിൻ്റെ പല വെറൈറ്റി കളറുകളുണ്ട്. ഞങ്ങൾ ചെറിയ 2 കമ്പ് കൊടുന്ന് വെച്ചതാണ്. ഇപ്പോൾ ഇത് നല്ല തിക്കായി വന്നിട്ടുണ്ട്. ചെടിച്ചട്ടിയിൽ നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. ഇതൊക്കെ ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങി വെച്ചതാണ്. ഈ കറ്റാർവാഴ ഞങ്ങൾ വെച്ചിട്ട് 1 മാസമായിട്ടുള്ളൂ. ഇത് പെട്ടെന്ന് വളരാൻ ഞാനൊരു ടിപ്സ് പറഞ്ഞു തരാം. നമ്മൾ മുട്ടത്തൊലിയൊക്കെ ഇതിൽ നല്ലപോലെ ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ കോഴിക്കാട്ടവും അപ്പോൾ നല്ല പോലെ കുത്തി നല്ല ഉണ്ടാകുന്നുണ്ട്. ഞങ്ങൾ വീട്ടിൽ മുന്തിരി വള്ളിയുണ്ട്. ഇതൊന്നും കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. വലിയ മധുരമൊന്നുമില്ല കേട്ടോ, പുളിയാണ്. നല്ല പുളിയുണ്ട്. എൻ്റെ വള്ളിയൊക്കെ നല്ലപോലെ പടർന്നുണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഉമ്മ ഉണ്ടാക്കുന്നത് തന്നെയാണ്. പിന്നെ അമ്പാങ്ങയാണ്. ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങി വെച്ചാൽ ഇതിന് നല്ല പോലെ കായ്ക്കുന്നുണ്ട്. വല്ലാതെ പുളിയൊന്നും ഇല്ലാത്തൊരു അമ്പാങ്ങയാണ്. നമുക്ക് അച്ചാറിടാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിന് കുട്ടികളൊക്കെ നല്ലപോലെ എടുത്ത് കഴിക്കാറുണ്ട്. ഇത് അല്ലാതെ പുളി ഇല്ലാത്തതുകൊണ്ട് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. തെച്ചിപ്പൂന്ന് കാണാൻ നല്ല ഭംഗിയാണ്. നല്ലൊരു ചുവപ്പ് കളറാണ് തെച്ചി.
ഇതൊക്കെ പിന്നെ ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങി വെച്ചതാണ്. ഇത് നല്ലപോലെ പൂ വിരിയുന്നുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി മഴ പെയ്തിരിക്കണം, അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ നിൽക്കുന്നത്. ഈ ചെടി കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ പിന്നെ എല്ലാവരും വീട്ടിലും ഉണ്ടാവും. ചെടിക്കൊക്കെ നല്ലപോലെ വെയിൽ തട്ടുന്ന സ്ഥലമാണെങ്കിൽ നല്ല പൂ വിരിയും. ഇതൊക്കെ ഞങ്ങൾ വെച്ചിട്ടുള്ളൂ. പൂ വിരിയൽ തുടങ്ങുന്നുള്ളൂ. തെച്ചിയാണ്. ഈ ഒരു ചെടി നല്ല ഭംഗിയാണ് കാണാൻ. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് കല്യാണച്ചെടി എന്നാണ് പറയുന്നത്. ചെടി പ്രത്യേക ഒരു കളറാണ്. അതിൻ്റെ തൈകളാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് വിത്ത് പൊട്ടിത്തെറിച്ചുണ്ടാകുന്ന തൈകളാണ്. ഇതിന് പ്രത്യേകിച്ചൊരു കെയറിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ഉണ്ടാകുന്ന ഒരു ചെടിയാണ്. നല്ല പോലെ പൂവ് വിരിയും. പൂവ് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. അതിൻ്റെ ഇലക്കും നല്ലൊരു പ്രത്യേകതയാണ് കാണാൻ. ഇതിൻ്റെ പല കളറുകളുണ്ട്. പച്ചപ്പും ഈ കളറും ഒക്കെ കാണുമ്പോൾ നല്ലൊരു സന്തോഷമാണ്. ഞങ്ങൾ ഈ ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കുന്നത് കോഴിക്കാട്ടവും
ചകിരിച്ചോറ് മിക്സ് ചെയ്തിട്ടാണ്. അതുകൊണ്ട് തന്നെ ചെടികളൊക്കെ നല്ലപോലെ വളർന്നു വരുന്നുണ്ട്. നല്ലൊരു പച്ചപ്പാണ് ഇലക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ ബൈ.